ഹായ് ഗുഡ് മോർണിംഗ്. അർജന്റീന ഈജിപ്ത് മാച്ച് ഭയങ്കരം. എനിക്ക് കാണാൻ പറ്റിയില്ല, ശരിക്കും സ്കോർ കാർഡ് കാണാനേ പറ്റുള്ളൂ, TV കാണാൻ. ഞാൻ കൂർഗിലാണ്. ആദ്യത്തെ 2 ഗോൾ അടിച്ചു കഴിഞ്ഞപ്പം തീർന്നെന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെയാണ് മക്കളെ കളി. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പ്രതീഷ് പി വാസ്. 2 ഗോൾ അടിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി എന്നെ വിളിച്ചു. പുള്ളി CR7 ടീമാണ്, പോർച്ചുഗൽ. എന്നെ കളിയാക്കാൻ വിളിച്ചു. ഞാൻ പറഞ്ഞ എന്തിലും ആട്ടെ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. ഞാൻ പറഞ്ഞു ഇനിയും ചാൻസ് ഉണ്ടല്ലോ എന്നൊക്കെ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചൊക്കെ നോക്കി. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ 73-ാം മിനിറ്റിൽ ഫസ്റ്റ് ഗോൾ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഗോൾ. പിന്നെ എന്താ സംഭവിച്ചത്? 3 ഗോള്. ഇനിയിപ്പോൾ എന്ത് വേണ്ട? പ്രതീക്ഷയെ പോയി. പുള്ളിയൊക്കെ പിന്നെ ഫോൺ വെച്ചിട്ട് ഓടി.